പറഞ്ഞതാണെന്ന് നീ കരുതിയോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളോ, സുമയ്യാവിടെ ഗുഹ്യ ഭാഗത്തേക്ക് പഠിപ്പിച്ച കുന്തം കുത്തിയിറക്കിയിട്ടു അവിടെ നിന്ന് പച്ചയിറച്ചി വലിച്ചെടുത്ത ചരിത്രം വെറുതെയല്ല പറഞ്ഞത്. നിന്റെ മുൻഗാമികളുടെ തലയുടെ മധ്യഭാഗത്ത് ഈർച്ചപാട് വെച്ചിട്ട് മരം മുറിക്കുന്നത് പോലെ രണ്ട് കഷ്ടമായി മുറിച്ചു കളഞ്ഞ ചരിത്രം വെറുതെയല്ല അല്ലാന്റെ റസൂല് പറഞ്ഞത്. അങ്ങനെ ഒരു കാലം നമുക്ക് വരാനുണ്ടടാ, അങ്ങനെ ഒരു കാലം നമ്മൾ നേരിടാൻ പോവുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട യുവത്വ ത്യാഗം സഹിക്കാ തയ്യാറാകടോ, എന്തിനും തയ്യാറായിക്കോ. നിന്റെ വിശ്വാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ, നിന്റെ ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ദുനിയാവിനോട് നിനക്ക് ആഗ്രഹമില്ല, ഒന്നിനോടും നിനക്ക് മോഹമില്ല, അധികാരങ്ങളോട് നിനക്ക് മോഹമില്ല, കൊട്ടാരങ്ങൾ പണിയാറുള്ള പരക്കം പാച്ചിലില്ല, പണ്ണങ്ങളോടുള്ള നിന്റെ ആഗ്രഹം പോകുകയാ, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ചെറുപ്പക്കാരാ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട യുവത്വേ, മുടി ഇങ്ങനെ വളർത്തിയിട്ട് പല പല മോഡലുകളിൽ മുടിയും വളർത്തിയിട്ട് നടക്കുന്ന ചെറുപ്പക്കാരാ, അതാ നിന്റെ മുടിയിൽ ചായം തേച്ചിട്ട് അല്ലാഹുവേ നടക്കുന്ന യുവത്വേ, നിന്നെ കണ്ടാ മുസ്ലിമാണെന്ന് പറയുമോടാ ചെറുപ്പക്കാരാ, നിന്നെ കണ്ടാ മുസ്ലിമാണെന്ന് പറയുമോ. ഒരു മുസ്ലിമിന്റെ കോലം അങ്ങനെയല്ലല്ലോ, ഒരു മുസ്ലിമിന്റെ രീതി അങ്ങനെയല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, താടിയില്ലാതെ നടക്കുന്ന വാപ്പാ, താടിയൊരു ശിആറാണല്ലോ, ഇസ്ലാമിന്റെ ശിആറാണല്ലോ താടി. തടച്ചവനെ ഇന്ന് ക്ലീൻ ഷേവ് ചെയ്തിട്ട് നടക്കുന്ന 50 വയസ്സുള്ള വാപ്പാ, നീ ഒരു മുസ്ലിമാണോ? നീ ഒരു മുസ്ലിമാണോ? നിനക്കറിയുവോ നീ എങ്ങനെയാണ് നാളെ പടച്ചവന്റെ കോടതിയിൽ വരുന്നതെന്നറിയുവോ? അല്ലാഹുവേ, മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു തരികയാ, നീ നല്ല കോലത്തിലല്ല വാപ്പാ, ക്ലീൻ ഷേവ് ചെയ്തിട്ട് നടക്കുന്ന സഹോദരാ, നാളെ അല്ലാന്റെ കോടതിയിൽ വരുന്ന രംഗം വളരെ മോശമാ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുകയാ, ഈമാൻ ഉറപ്പിക്കടാ പൊന്നുമോനെ. വയലിന്റെക്കാർ എവിടെ വയലുണ്ടെങ്കിലും ബൈക്കിൽ വരുന്ന ചെറുപ്പക്കാരാ, എന്തേടാ നിന്റെ മുടി നിനക്ക് നേരെ വെട്ടാൻ കഴിയാത്തത്? എന്തേ നിന്റെ കോലം ഇങ്ങനെയായി പോയത്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകന ബദറിന്റെ രണാങ്കണത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ നബിയുടെ മുന്നിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ആരാ കടന്നു വരുന്നത്? ഉമൈർ റളിയല്ലാഹു തആല അൻഹു. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഉമൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ നബിയേ, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, വല്ലാത്ത വിശപ്പാണ് നബിയേ, വയറ്റത്ത് പരന്ന കല്ല് കെട്ടി വെച്ചിരിക്കുന്നു നബിയേ, എനിക്ക് വിശക്കുന്നു എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, സഹാബാ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ സഹാബാ? നിങ്ങളുടെ ആരുടെയും കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ സഹാബാ? ഏതോ ഒരു സഹാബിയുടെ ഈത്തപ്പഴം എടുത്തു കൊടുത്തു, ഒരു കാലക്കയെടുത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ കൊടുത്തു. നബി എന്തേ ചെയ്തതെന്നറിയുവോ? ആ കാരക്ക് ഇങ്ങനെ കീറുകയാണ്, പടച്ചവനെ, അതാ മൂന്നാല് ഭാഗമായിട്ട് ആ കാരക്ക് ഇങ്ങനെ കീറിയിട്ട് അതിലെ ഒരു അംശം എടുത്തിട്ട് ഉമൈർ റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനായ സഹാബിയുടെ കയ്യിലേക്ക് തിന്നാൻ കൊടുക്കുകയാ. അല്ലാഹുവേ, ഒരൽപ്പം കാരക്കയുടെ അംശം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, സഹാബാ, സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്നു സഹാബാ, ആരെങ്കിലും ഇന്നിവിടെ ശഹീദായാൽ അവർക്ക് സ്വർഗമുണ്ട് സഹാബാ. മുത്തുനബി അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോ ഉമൈർ എന്ന് പറയുന്ന